നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ഫുൾ റീസ്റ്റോർ ചെയ്യുന്ന സ്റ്റാൻഡേർഡ് 350 ആണ്. ഓൾറെഡി ഈ വണ്ടി ഫുൾ ഡിസ്മാൻഡിൽ ചെയ്ത് നമ്മൾ ഫുൾ റീസ്റ്റോർ ചെയ്യുകയാണ്. ഓൾറെഡി എല്ലാ പാർട്സും നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. A to Z പാർട്സ് വരെ നമ്മൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എഞ്ചിൻ സൈഡ് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് ബഫ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സെന്ററിൽ നമ്മൾ പെയിന്റ് ചെയ്തിട്ടില്ല, അവിടെ നമുക്ക് ബ്ലാക്ക് പെയിന്റ് കൂടെ അടിക്കുന്നതാണ്. സോ ആ എഞ്ചിൻ സൈഡ് ലാസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. ബാക്കി ഈ വണ്ടിയിലുള്ള എല്ലാം നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. സ്റ്റാൻഡേർഡ് 350 ആയിരുന്നു വണ്ടി. നമ്മൾ ഡിസ്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് വീൽ 18 ക്ലാസിക്കിന്റെ മുകളിൽ തന്നെ ബാക്ക് ആക്കുന്നുണ്ട്. സോ ഈ വണ്ടിയുടെ അടുത്ത് തന്നെ ഒരു ഫുൾ വീഡിയോ ഉണ്ടാവും. ഈ വണ്ടി ഫുൾ ഇറക്കി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്റ്റേ ട്യൂൺഡ് AK Automotives.